കർത്താവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൻ്റെ സ്നേഹവന്ദനം. വോയിസ് ഓഫ് ഗോഡിൻ്റെ മറ്റൊരു അനുഗ്രഹിക്കപ്പെട്ട അധ്യായത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, 1 കൊരിന്ത്യർ 3 അതിൻ്റെ 13 ആ ദിവസം അതിനെ തെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ടു വരും, ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്ന വിധം എന്ന് തീ തന്നെ ശോധന ചെയ്യും. പ്രീതിധനാകുന്ന പൗലോസ് ലീഗ കൊരിന്ത്യൻ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മിക കെട്ടുപണികളെക്കുറിച്ച് വിസ്താരമായൊരു ദൂത ദൈവസഭയ്ക്ക് കൈമാറുകയാണ്. ആത്മിക ജീവിതം ക്രിസ്തു യേശു എന്ന അടിസ്ഥാന കല്ലിന്മേലുള്ള ഒരു കെട്ടുപണിയാണ്. ഓരോരുത്തരും അതിനെ പണിയുന്നു. എന്നാൽ പണിയുന്നവൻ താൻ എങ്ങനെ പണിയുന്നു എന്ന് നോക്കിക്കൊള്ളട്ടെ എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ക്രിസ്തു യേശു എന്ന അടിസ്ഥാന കല്ലിന്മേലല്ലാതെ ആർക്കും പണിവാൻ കഴിയുകയില്ല. പക്ഷേ പണിയുന്നവൻ്റെ ഉത്തരവാദിത്വം താൻ അതിനെ എങ്ങനെ പണിയുന്നു, അടിസ്ഥാന കല്ലിൻ്റെ മൂല്യത്തിനും യോഗ്യതയ്ക്കും ചേർന്ന രീതിയിലാണോ നാം നമ്മെ പണിതെടുക്കുന്നത്, ഉയർത്തുന്നത്. നമ്മുടെ തീരുമാനങ്ങളും ഇടപെടലുകളും കൊടുക്കൽ വാങ്ങലുകളും ഒക്കെ യേശു ക്രിസ്തു എന്ന അടിസ്ഥാന കല്ലിന് യോഗ്യമായ രീതിയിലാണോ അല്ലയോ എന്ന് നോക്കിക്കാണേണ്ടത്, ശോധന ചെയ്യേണ്ടത് പണിയുന്നവരുടെ ഉത്തരവാദിത്തമാണ്. ഏത് പണിക്കും ഒരു പ്ലാനുണ്ട്. പ്ലാനില്ലാത്ത പണികളൊക്കെ തകർന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ സമാഗമന കൂടാരത്തിൻ്റെ പ്ലാൻ ദൈവമാ കൊടുത്തെ, നോഹയുടെ പെട്ടകത്തിൻ്റെ പ്ലാൻ ദൈവമാ കൊടുത്തെ, ശലോമോൻ്റെ ആലയത്തിൻ്റെ പ്ലാൻ ദൈവമാ കൊടുത്തെ. ദൈവത്തിൻ്റെ വചനത്തിൽ എല്ലാ പണികളുടെയും പ്ലാനുകൾ ദൈവമാ കൊടുത്തെ. അപ്പോൾ എങ്ങനെ പണിയണം? ദൈവത്തിൻ്റെ പ്ലാനിൽ പണിയണം, ദൈവത്തിൻ്റെ ഹിതത്തിൽ പണിയണം, ദൈവത്തിൻ്റെ ആലോചനയിൽ പണിയണം. ദൈവത്തിൻ്റെ ഇഷ്ടത്തിലും ദൈവത്തിൻ്റെ ഹിതത്തിലും ദൈവത്തിൻ്റെ ആലോചനയിലും അല്ലാത്ത എല്ലാ പണികളും തകരും. ഏതെങ്കിലും പണികൾ തകർന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ദൈവഹിതമല്ലാത്തത് സംഭവിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കെട്ടുപണികൾ ശിഥിലമായി പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പ്ലാനിലല്ല അത് പണിയപ്പെട്ടതെന്ന് ഇന്ന് പകൽ ആത്മാവിൽ മനസ്സിലാക്കുക. ആത്മീയ ജീവിതത്തിലെ കെട്ടുപണികളെക്കുറിച്ച് പരിശുദ്ധമോ പറയുന്നു, ഓരോരുത്തരും പണിയുന്നത് എങ്ങനെയെന്ന് നോക്കട്ടെ. യേശു ക്രിസ്തു എന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന് മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ കൊണ്ട് പണിയുന്നുവെങ്കിൽ അവനവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിനെ വെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുന്നു എങ്കിൽ അവന് പ്രതിഫലം കിട്ടും, അവൻ്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും. അപ്പൊ ദൈവസന്ധന നിലനിൽക്കുന്ന പണി, അതാണ് നാം ചെയ്തെടുക്കേണ്ടത്. മരവും പുല്ലും വൈക്കോലും ഒക്കെ ഇത്തി ശോധന ചെയ്യുമ്പോൾ വെന്ത് ചാരമായി പോകും. വലിയ വൈക്കോൽ തുറുവൊക്കെ കാണാൻ പർവ്വത സമാനമാണ്, ഭീകരമാണ്, വലിയ സൈസാ, ഒരുപാട് സ്ഥലമൊക്കെ ഒക്യുപ്പൈ ചെയ്തെന്ന് വരും. പക്ഷെ തീ കാണുമ്പോൾ ഇത് മുഴുവൻ എരിഞ്ഞടങ്ങിപ്പോകും. പക്ഷെ പൊന്നിൻ്റെ കാര്യം അങ്ങനല്ല, വെള്ളിയുടെ കാര്യം അങ്ങനല്ല, കല്ലിൻ്റെ കാര്യം അങ്ങനല്ല. ഇതൊന്നും അഗ്നിക്കകത്ത് വെന്തു പോകുന്നതല്ല, ഇതൊക്കെ നിലനിൽക്കുന്നത്. അല്പമേ ഉള്ളെങ്കിലും, ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും, ഓടി നടന്ന് നാട് മുഴുവൻ വൈക്കോൽ കൊണ്ട് പണിയുമല്ല, ഓടി നടന്ന് നാട് മുഴുവൻ പുല്ലിട്ട് പണിയുമല്ല, അല്പമേ പണിതുള്ളെങ്കിലും നിലനിൽക്കുന്നൊരു പണി, ആ ദിവസത്തിൽ വെന്തുപോകാത്തൊരു പണി, ആ ദിവസത്തിൽ ദൈവത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു പണി, അത് ചെയ്തെടുക്കാൻ ദൈവാത്മാവ് ബുദ്ധി ഉപദേശിക്കുക. നിങ്ങൾ ഒന്നുമില്ലാതായി പോകുന്ന, നിങ്ങൾ ശൂന്യരായി പോകുന്ന, നിങ്ങളുടെ ഓട്ടവും അധ്വാനവും എല്ലാം വിഫലമായി പോകുന്ന ഒരു പണിക്ക് വേണ്ടി അല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തു യേശു എന്ന അടിസ്ഥാന കല്ലിൽ മേൽ വചനത്തിനും ദൈവഹൃദയത്തിനും യോഗ്യമാം വണ്ണമായിരിക്കട്ടെ നിങ്ങളുടെ തീരുമാനങ്ങളും പ്രവൃത്തികളും ശുശ്രൂഷകളും. നിലനിൽക്കുന്ന പണി, നാം ചെയ്യുന്ന എല്ലാ പണിയെയും തീ തന്നെ ശോധന ചെയ്യും എന്ന് വചനം പറയുന്നു. അതേ അഗ്നി ശോധന ചെയ്യുന്ന ഒരു ദിവസം കൊണ്ട് പ്രിയരെ,
തിരുവചനം വന്ന് സെരു ബാബേലിൻ്റെ കയ്യിലിരിക്കുന്ന തൂക്ക് കട്ട കണ്ട് യഹോവയുടെ കണ്ണ് യഹോവയുടെ ഹൃദയം സന്തോഷിക്കുന്നു. ദൈവം സന്തോഷിക്കുക സെരു ബാബേലിൻ്റെ കയ്യിലിരിക്കുന്ന തൂക്കുകട്ട കണ്ട്. എന്തിനായി തൂക്കുകട്ട? തൂക്കുകട്ട ഉപയോഗിക്കുന്നത് അടിസ്ഥാന കല്ലിനോട് ചേർന്നിട്ടാണോ മുകളിലോട്ട് വച്ചിരിക്കുന്ന കട്ടകൾ കല്ലുകൾ പണിയപ്പെട്ടിരിക്കുന്ന ഒരേ ലെവലിലാണോ ഒരേ അളവിലാണോ അത് മുകളിലേക്ക് പണിയപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഈ തൂക്കുകട്ട. അപ്പൊ സെരുബാബലിന്റെ കയ്യിലിരിക്കുന്ന തൂക്കുകട്ട കണ്ട് ദൈവം സന്തോഷിക്കാനുള്ള കാരണം അടിസ്ഥാന കല്ലിനോട് ചേർന്നാണോ ഇതെന്ന് പരിശോധിക്കപ്പെടുക. അല്ലാത്തതിനെ ചിലതിനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ചിലതിനെ അകത്തേക്കാക്കാൻ അകത്തേക്ക് അത് അതിൻ്റെ ആ ഇരിപ്പ് ശരിയാക്കാണ്ടൊക്കെ പണിയുന്നവൻ ചെയ്യുന്ന ഒരു ശുശ്രൂഷയുണ്ട്. അടിസ്ഥാന കല്ലിനോട് ചേർന്ന് വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെ ശരിയാക്കിയില്ലെങ്കിൽ ആ ബിൽഡിങ്ങിന് ബലം ഉണ്ടാകത്തില്ല, അതിന് ഭംഗി ഉണ്ടാകത്തില്ല, അത് വീണ് പോകാൻ സാധ്യതയുണ്ട്. അടിസ്ഥാന കല്ലിന് യോഗ്യമാകാതെ വണ്ണം പലയിടത്തും മുമ്പോട്ട് കയറിയോ പുറകോട്ട് ഇറങ്ങിയോ നിരവിട്ടോ കൂട്ടം വിട്ടോ ഒക്കെ മാറുന്ന കല്ലുകൾ ഒത്തിരി പേരുടെ വീഴ്ചയ്ക്കും തകർച്ചയ്ക്കും കാരണമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആത്മീക പണി സിയോനിലെ മൂലക്കല്ലായ യേശു ക്രിസ്തുവിനോട് ചേർന്നാകട്ടെ. അവനോട് യുക്തമായി അവനോട് ചേർന്ന് പണിയപ്പെടുന്ന നിലനിൽക്കുന്ന പണിയിലേക്ക് ഇന്ന് പകൽ നമായിത്തീരട്ടെ. നിലനിൽക്കുന്ന വെന്തുപോകാത്ത ആത്മീക പണികളിലേക്ക് കർത്താവ് നിങ്ങളെ വിളിക്കുക. ധനവും മാനവും ലോകത്തിൻ്റെ പേരും പ്രശസ്തിക്കും വേണ്ടി ഓടി ഒത്തിരി അത്യധ്വാനം ചെയ്ത് പത്രങ്ങളിലും മാസികകളിലും മാഗസിനുകളിലും ഇൻ്റർനെറ്റുകളിലും ഒക്കെ നിങ്ങളുടെ പേര് വൈക്കോൽ തുറു പോലെ വിശാലമായി കിടന്നിട്ട് ഒടുവിൽ നിത്യതയുടെ ആ മനോഹര ദിവസത്തിൽ നിങ്ങൾ ചെയ്ത പണികളെ ശോധന കഴിക്കുന്ന മഹാദിവസത്തിൽ വൈക്കോൽ തുറു കത്തിയെരിഞ്ഞ് ചാരമാകുന്നത് പോലെ നിങ്ങളുടെ പ്രവർത്തികൾ ചാരമായി പോയാൽ അവിടെ സംഭവിക്കുന്ന ഛേദം നഷ്ടം അത് ഭയങ്കരമാ ഭയാനകരമാ. അത് ഒരു ഭയാനകരമായ ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. ആ ദിവസത്തെ നമ്മൾ നിശ്ചയമായും അഭിമുഖീകരിക്കേണ്ടി വരും. നമ്മുടെ ജനന ദിവസം പോലെ നമ്മുടെ മരണ ദിവസം പോലെ ആ ദിവസം നമ്മുടെ മുമ്പിൽ യാഥാർത്ഥ്യമായി സത്യമായി ശക്തമായി വെളിപ്പെടും. അതിനുവേണ്ടി മുൻകരുതിയുള്ള ആത്മാർത്ഥമായ തികഞ്ഞ പരമാർത്ഥതയുള്ള സത്യസന്ധതയിലുള്ള ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ പണി നമ്മിൽ വെളിപ്പെട്ടു വരട്ടെ. പ്രവാചക ശിഷ്യനാകുന്ന ഗേഹസി എലീഷ പ്രവാചകന്റെ കൂടെ നടന്നതാ, ഒത്തിരി അത്ഭുതങ്ങളുടെ ശുശ്രൂഷ കണ്ടതാ, അസാധാരണമായ ദൈവപ്രവൃത്തി കണ്ടതാ. പക്ഷെ തൻ്റെ അകത്ത് ദ്രവ്യാഗ്രഹത്തിൻ്റെ മുളമുട്ടി. പണം ഉണ്ടാക്കണം, കാശ് വേണം, വസ്ത്രം ഉണ്ടാകണം, വിശാലപ്പെടണം, ഭവനത്തിൻ്റെ അകത്ത് കുറച്ച് കരുതലുകൾ വെളിപ്പെടണം. തൻ്റെ അകത്ത് ദ്രവ്യാഗ്രഹം കയറി. കുഷ്ഠരോഗിയായ നയമാൻ കടന്നു വന്ന് പ്രവാചകന്റെ ആലോചന കേട്ട് യോർദാനിൽ 7 തവണ മുങ്ങി സൗഖ്യം പ്രാപിച്ച അനന്തരം താൻ പ്രവാചകന് കൊടുക്കാൻ വലിയ നന്മയുമായിട്ട് കടന്നു. പ്രവാചകൻ അതിനെ തിരസ്കരിച്ചു, അത് വേണ്ടെന്ന് തീർത്തു പറഞ്ഞു. ഒടുവിൽ ഈ പണവുമായി നയമാൻ മടങ്ങുമ്പോൾ ഗേഹസിയുടെ അകത്ത് ദ്രവ്യാഗ്രഹത്തിൻ്റെ ആ വ്യാപാരം അങ്ങ് കരുത്തു പ്രാപിച്ചു. നയമാന്റെ പിന്നാലെ ഓടി വ്യാജം പറഞ്ഞ് തന പണം സ്വന്തമാക്കിക്കൊണ്ട് വന്ന് തൻ്റെ വീട്ടിൽ ഒളിപ്പിച്ചു. ഒളിപ്പിച്ചിട്ട് ഒന്നും അറിയാത്തവനെ പോലെ പ്രവാചകന് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ പ്രവാചകൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒലിവ് തോട്ടങ്ങളും വയലുകളും ഒക്കെ നേടാനുള്ള സമയതാണോ? ഭക്തൻ പാടി പോലെ വീടും വയലും തോട്ടവും എല്ലാം നേടുവാനുള്ള സമയം ഇതല്ല.
പ്രിയരെ, നാം ഒരു അന്ത്യ കാലഘട്ടത്തിലാണ് ജീവിക്കുന്ന. ദ്രവ്യാഗ്രഹത്താൽ, ഉപജീവന ചിന്തകളാൽ, ദൈവഹിതമല്ലാത്ത വികാര വിക്ഷോഭങ്ങളാൽ തളർന്നു തകർന്നു പോകാതെ, ഗേഹസ്ഥിക്ക് വന്നത് വന്ന് ഭവിക്കാതെ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലേക്ക് നിലനിൽക്കുന്ന പണിയിലേക്ക് തിരിച്ചു വരട്ടെ. ദ്രവ്യാഗ്രഹത്തിന് പിറകെയോടിയ കുഷ്ഠം സൗഖ്യമായ നയമാന്റെ പണത്തിന് വേണ്ടി, ദ്രവ്യാഗ്രഹത്തിന് വേണ്ടി എന്തൊക്കെ നേടാൻ വേണ്ടി ഓടിയ ഗേഹസ്യയുടെ പ്രവാചകൻ പറഞ്ഞു, നയമാന്റെ കുഷ്ഠം നിനക്കും നിന്റെ സന്തതിക്കും ഇരിക്കട്ടെ. ദ്രവ്യാഗ്രഹത്തിന്റെ ഫലം ഗേഹസ്യ എങ്ങനെ അനുഭവിച്ച്? വീട് നിറച്ച് പണവും ശരീരവും തൻ്റെ തലമുറകളിലും തൻ്റെ ശരീരത്തിലും തൻ്റെ തലമുറയിലും കുഷ്ഠം വ്യാപരിക്കുക. ദേശത്തിന് മുമ്പാകെ, ലോകത്തിന് മുമ്പാകെ നാണം കെട്ടൊരു ജീവിതത്തിലേക്ക് ദ്രവ്യാഗ്രഹി വഴിമാറി. ലോകത്തിന്റെ ചതിക്കുഴികൾ നിങ്ങൾ പെടരുത്. ദ്രവ്യാഗ്രഹത്തിലും അധികാര മോഹങ്ങളിലും ചെന്ന് വീഴരുത്. ഇവിടെ വലിയവനാകാൻ, ഇവിടെ മഹാനാകാൻ ഇച്ഛിക്കുന്നവരൊക്കെ വൈക്കോൽ തുറുപോലെ കത്തിപ്പോകുന്ന, പുല്ലുപോലെ കത്തിപ്പോകുന്ന, മരം പോലെ കത്തിപ്പോകുന്നൊരു ദിവസം വരും. മാറ്റമില്ല. നിങ്ങളെ ദൈവം വിളിക്കുന്നത് പൊന്നാകാന, നിലനിൽക്കുന്നതാകാന, തീരൂടെ കടന്നു പോകുമ്പോൾ അധികം ശുദ്ധിയായി പുറത്തു വരുന്ന നിലനിൽക്കുന്ന ആത്മീക പണികൾക്ക് വേണ്ടി കർത്താവ് വിളിക്കുക. കുഷ്ഠം ചുമക്കുന്നവരാകാനല്ല, നാണം കെട്ട് സകലർക്കും മുമ്പിൽ തലകുനിച്ച് നടക്കാനല്ല യേശുക്രിസ്തുവിന്റെ അടിസ്ഥാനക്കല്ലിന്മേൽ ചേർത്ത് വന്നത്. അഭിമാനത്തോടെ നിൽക്കാൻ കർത്താവ് നിങ്ങളെ വിളിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ, കർത്താവെ, ഈ തലമുറയിൽ വെന്തുപോകുന്ന പണിക്കല്ല, നിലനിൽക്കുന്ന പണിക്ക് ജനത്തെ ഒരുക്കണമേ. ഉപേക്ഷിക്കേണ്ടതിനൊക്കെ ഉപേക്ഷിക്കാൻ, തള്ളിക്കളയേണ്ടതിനെ തള്ളിക്കളയാൻ, വിട്ടുമാറേണ്ടതിനെ വിട്ടുമാറാൻ, മനുഷ്യന്റെ മുഖം നോക്കിയല്ല ദൈവത്തിന്റെ ഹിതം നോക്കി നിൽക്കാൻ ഈ ജനത്തെ ഒരുക്കണമേ. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു, ആദരിച്ചാണ് ക്രിസ്തു യേശുവിൻ ധന്യനാമത്തിൽ തന്നെ, അമേൻ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ റെഞ്ചു ഫിലിപ്പ്, തിരുവല്ല.